എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. വീട്ടിലേക്ക് ആവശ്യമായ വെളിച്ചെണ്ണ ഒരിക്കലും കടയിൽ നിന്ന് വാങ്ങാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. നമ്മളിവിടെ തൊട്ടടുത്തുള്ള മില്ലിൽ കൊണ്ടുപോയിട്ട് തേങ്ങ ആട്ടിയാണ് നമ്മൾ വെളിച്ചെണ്ണ എടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ ഓണ അവധിക്ക് കുറച്ച് തേങ്ങ ഉണ്ടായിരുന്നത് വെട്ടി ഉണക്കി ആട്ടൻ പരുവത്തിനാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തേങ്ങ ആട്ടാൻ വേണ്ടിയിട്ട് ഞാൻ മില്ലിലേക്ക് വന്നതാണ്. കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു വീഡിയോ എടുത്തിരുന്നു. എന്നാൽ പിന്നെ ഇതങ്ങ് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചു. ഒട്ടും തന്നെ മായമില്ലാത്ത നല്ല പരിശുദ്ധമായ വെളിച്ചെണ്ണ നമുക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്നതാണ്. ആദ്യമേ തന്നെ ഞാൻ കൊണ്ടുവന്ന തേങ്ങയൊന്ന് തൂക്കി നോക്കി. അതിനുശേഷം നമ്മുടെ ഈ തേങ്ങ വെളിച്ചെണ്ണയാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ കാക്ക ഇത് മെഷീനിലേക്ക് വെച്ച് കൊടുത്തു. വളരെ വൃത്തിയോടും വെടിപ്പോടും കൂടി നോക്കി നടത്തപ്പെടുന്ന ഒരു മില്ലാണ് കേട്ടോ ഇത്. കുറേശ്ശെ കുറേശ്ശെയായിട്ട് ആ തേങ്ങ അവിടെയുള്ള ഹോളിലേക്ക് മെല്ലെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. മെഷീൻ്റെ താഴെയായിട്ട് രണ്ട് മൂന്ന് ചെരുവങ്ങൾ നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ അതിൽ നിന്ന് ആട്ടി കിട്ടുന്ന വെളിച്ചെണ്ണ കളക്ട് ചെയ്ത് വെക്കാനുള്ള ചെരുവും, അതോടൊപ്പം തന്നെ മറ്റൊരു ഭാഗത്തു കൂടി നമുക്കറിയാം ഇത് ആട്ടി കിട്ടുന്ന ചണ്ടിയുണ്ടല്ലോ കൊപ്ര, അത് കളക്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് മറ്റൊരു ചെരുവും കൂടി അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പുറത്ത് നല്ല മഴ പെയ്യാനുള്ള ലക്ഷണങ്ങളെല്ലാം കാണുന്നുണ്ട്. മിക്കവാറും നമുക്ക് നല്ലൊരു മഴ പ്രതീക്ഷിക്കാം. തേങ്ങ ആട്ടി കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള തേങ്ങയുടെ പരുവം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. നല്ല ഉണക്ക തേങ്ങയാണെങ്കിൽ നല്ല വെയിലത്ത് ഒരു അഞ്ചോ ആറോ ദിവസം മാത്രം വെച്ചാൽ മതിയാകും. ഒടിച്ച് നോക്കുമ്പോൾ പെട്ടെന്ന് പൊട്ടിക്കിട്ടുന്ന പരുവമായി കഴിഞ്ഞാൽ അത് മതിയാകും നമ്മുടെ തേങ്ങയുടെ ഉണക്ക്. പച്ചത്തേങ്ങയാകുമ്പോൾ കുറച്ചധിക ദിവസം നമുക്ക് വെയിലത്തിട്ട് ഉണക്കേണ്ടതായിട്ട് വരും. എന്തായാലും ഓണാവധിക്ക് വെയിലായതുകൊണ്ട് തേങ്ങയെല്ലാം ഉണക്കിയെടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. മഴയ്ക്ക് മുമ്പേ ഇതെല്ലാം ഉണങ്ങിക്കിട്ടി ഇനി നാട്ടിക്കിട്ടിയാൽ മനസ്സിനൊരു സമാധാനം ഉണ്ടാകും. പിന്നെ മഴക്കാലത്ത് വെളിച്ചെണ്ണയ്ക്ക് ബുദ്ധിമുട്ടുണ്ടാകില്ലല്ലോ. അപ്പം നമ്മുടെ തേങ്ങയൊക്കെ ഇതാ വെളിച്ചെണ്ണയായിട്ട് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഒരു ചെരുവത്തിൽ കൊപ്രയും ഒരു ചെരുവത്തിൽ വെളിച്ചെണ്ണയും നമ്മൾ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മഴ തുടങ്ങിയെന്ന് തോന്നുന്നു. ജസ്റ്റ് നമുക്കൊന്ന് നോക്കി നോക്കാം. ആ നല്ല മഴ പുറത്ത് പെയ്തുകൊണ്ടിരിക്കുകയാണ്. അടിച്ചു മിന്നിച്ചുള്ള മഴയാണ്. നമ്മുടെ ഏരിയ നല്ല മനോഹരമായ ഏരിയയാണ്. തെങ്ങിൻ തോപ്പുകളും കവുങ്ങിൻ തോട്ടങ്ങളും ചെറിയ ചെറിയ പുഴകളും തോടുകളും അരുവികളും ഒക്കെയുള്ള മനോഹരമായ പ്രദേശമാണ്. മഴ പെയ്യുന്നതൊന്നും മൈൻഡ് ചെയ്യാതെ നമ്മുടെ ഇവിടുത്തെ കാക്ക നമ്മുടെ തേങ്ങയാട്ടുന്ന തിരക്കിലാണ്. മായമില്ലാത്ത നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ വേണമെങ്കിൽ ആർക്കും ഇവിടേക്ക് വരാവുന്നതാണ്. അപ്പം നമ്മുടെ വെളിച്ചെണ്ണ ഏകദേശം ആയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ആ കൊപ്രയിൽ നിന്ന് മാക്സിമം വെളിച്ചെണ്ണ നമുക്ക് ഊറ്റിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് രണ്ടും മൂന്നും നാലും പ്രാവശ്യം നമ്മൾ വീണ്ടും വീണ്ടും ഈ കൊപ്ര ഈ ചണ്ടി നമ്മൾ വീണ്ടും അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിൽ നിന്നും എത്രത്തോളം വെളിച്ചെണ്ണ നമുക്ക് കളക്ട് ചെയ്യാൻ പറ്റാവോ അത്രത്തോളം വെളിച്ചെണ്ണ നമുക്ക് കളക്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. കണ്ടില്ലേ നമ്മുടെ മെഷീനിൽ നിന്ന് വെളിച്ചെണ്ണ ഇറ്റ് വീഴുന്നത് കണ്ടില്ലേ. അതോടൊപ്പം തന്നെ കൊപ്ര മറുഭാഗത്തും നമ്മൾ കളക്ട് ചെയ്യുന്നുണ്ട്. ഒരു തുള്ളി പോലും നിലത്ത് ചാടാതെ വളരെ വൃത്തിയായിട്ടാണ് കാക്ക ഈ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നത്. വൃത്തിയും വെടുപ്പും തന്നെയാണ് ഈ ഒരു ഓയിൽ മില്ലിൻ്റെ ഹൈലൈറ്റ് ആയിട്ട് കാണാൻ പറ്റുന്നത്. വളരെ സൂക്ഷ്മതയോടു കൂടിയിട്ടാണ് ഇതെല്ലാം നോക്കി നടത്തുന്നത്. വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും ഇപ്പോൾ പലരും റെഡിമെയ്ഡായിട്ടാണ് വാങ്ങുന്നത്. റെഡിമെയ്ഡായിട്ട് വാങ്ങുന്ന സാധനങ്ങളിൽ പലതിലും പല മായവും കലർന്നിട്ടും ഉണ്ടാകും. നമ്മൾ സ്വന്തമായിട്ട് ആട്ടിച്ചെടുക്കുന്ന വെളിച്ചെണ്ണ ഉപയോഗിച്ച് നമ്മൾ പാചകം ചെയ്താൽ നമ്മുടെ ആരോഗ്യത്തിന് യാതൊരു കുഴപ്പവും സംഭവിക്കില്ലല്ലോ. വെളിച്ചെണ്ണയുടെ ഗുണഗണങ്ങൾ ഏറെയാണ് നമുക്കെല്ലാവർക്കും അറിയാം. മുളകായാലും മല്ലിയായാലും മഞ്ഞളായാലും ഞാൻ ഈ മില്ലിൽ കൊണ്ടുവന്ന് കുടിപ്പിക്കാറാണ് പതിവ്. കുറച്ച് കഷ്ടപ്പെട്ടാലും നമുക്ക് മായമില്ലാത്ത സാധനങ്ങൾ ഉപയോഗിക്കാമല്ലോ. നമ്മളുടെ ആരോഗ്യത്തിന് യാതൊരു പ്രശ്നവും ഉണ്ടാകില്ല. ഇതിനോടൊപ്പം തന്നെ പറയട്ടെ, ഈ വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. അതിനുമാത്രം തേങ്ങയൊന്നും ഉണ്ടായിരുന്നില്ല, കുറച്ച് തേങ്ങയുണ്ടായിരുന്നുള്ളൂ. അതിൽ നിന്ന് മാക്സിമം വെളിച്ചെണ്ണ എടുക്കാനുള്ള ശ്രമത്തിലാണ്. നമ്മളൊട്ടും നഷ്ടപ്പെടുത്തി കളയാൻ പാടില്ലല്ലോ. ഈ മെഷീൻ്റെ ഓരോന്നിൻ്റെയും പ്രവർത്തനം സസൂക്ഷ്മം നമ്മൾ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് ഏറെ കൗതുകം തോന്നും. നല്ല ഒരു മഴ പെയ്ത് തോർന്നിരിക്കുകയാണ്. ഇനി വീണ്ടും പെയ്യാനുള്ള സാധ്യതയൊക്കെ ഉണ്ട് കേട്ടോ. മിക്കവാറും ഞാൻ മഴ നനഞ്ഞ് പോകേണ്ടതായിട്ട് വരുമെന്ന് എനിക്ക് തോന്നുന്നത്. പിന്നെ ഇവിടെ അടുത്തായതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. മഴ നനയുന്നതും അതുമൊരു രസമല്ലേ അല്ലേ. ഒട്ടും തിരക്കില്ലാത്ത സമയം നോക്കി വേണം നമുക്ക് മില്ലിലേക്കൊക്കെ പോവാൻ. എങ്കിലേ നമുക്ക് എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് കണ്ടുപഠിക്കാൻ പറ്റുകയുള്ളൂ.
നമ്മുടെ വെളിച്ചെണ്ണ ചെരുവത്തിൻ്റെ ഏകദേശം മുക്കാലായിക്കൊണ്ടിരിക്കുകയാണ്. ഇനി എന്തായാലും മഴക്കാലത്തേക്ക് വെളിച്ചെണ്ണയ്ക്ക് ക്ഷാമം ഉണ്ടാവില്ലല്ലോ. അതും ശുദ്ധമായ നാടൻ വെളിച്ചെണ്ണ. നമ്മൾ എന്ത് കാര്യത്തിൽ ഏർപ്പെട്ടാലും നമുക്ക് ക്ഷമ വേണം. ഏത് കാര്യമായാലും ക്ഷമയോടുകൂടി കാര്യങ്ങൾ കൈകാര്യം ചെയ്താൽ അതിൻ്റെ ഒരു ഫിനിഷിംഗ് വളരെ കൃത്യമായിരിക്കും. ഇങ്ങനെ ആട്ടിയെടുത്ത വെളിച്ചെണ്ണ തലയിൽ തേക്കുന്നത് മുടി വളരാനും സഹായിക്കും കേട്ടോ. ഒരു പക്ഷേ കടയിൽ നിന്ന് വാങ്ങി കാച്ചിയ എണ്ണയെ ഉപയോഗിക്കുന്നതിനേക്കാൾ എന്തുകൊണ്ടും നല്ലതാണ് നമ്മൾ നമ്മളുടെ തേങ്ങ ഉപയോഗിച്ച് ആട്ടിയെടുത്ത വെളിച്ചെണ്ണ തലയിൽ ഉപയോഗിക്കുന്നത്. മുടി വളരാനൊക്കെ വളരെ ഉത്തമമാണ്. എണ്ണ പലഹാരങ്ങൾ ഉണ്ടാക്കുന്നതിനും അതുപോലെ തന്നെ പാചകത്തിനും അതുപോലെ തന്നെ മുടിയിൽ തേക്കുന്നതിനുമൊക്കെ ഞാൻ ഉപയോഗിക്കുന്നത് ഈ ശുദ്ധമായ നമ്മൾ ആട്ടിയെടുത്ത വെളിച്ചെണ്ണ തന്നെയാണ്. യാതൊരു കെമിക്കലും ഇല്ലാത്തത് കൊണ്ട് തന്നെ ദോഷകരമായ രീതിയിൽ യാതൊന്നും സംഭവിക്കുകയുമില്ല. അപ്പോൾ നമ്മുടെ തേങ്ങയാട്ടുന്ന ജോലി ഏറെക്കുറെ ഇവിടെ ഫിനിഷായിക്കൊണ്ടിരിക്കുകയാണ്. ലാസ്റ്റ് നിമിഷത്തിലാണ് അത് കിട്ടിയ കളക്ട് ചെയ്ത നമ്മൾ വെളിച്ചെണ്ണയൊക്കെ കാക്ക നമ്മുടെ കന്നാസിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവസാന നിമിഷത്തിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. കുറച്ച് സമയം കൂടി കഴിഞ്ഞാൽ എനിക്ക് വെളിച്ചെണ്ണയുമായിട്ട് വീട്ടിലേക്ക് തിരിക്കാവുന്നതാണ്. മഴയെന്ന് നിന്നിട്ടുണ്ട്, ഇനി ഞാൻ വീട്ടിൽ ചെന്നിട്ട് പെയ്താൽ മതി എന്നാണ് എൻ്റെ പ്രാർത്ഥന. എന്തായാലും വീട്ടിൽ ചെന്നിട്ടായിരിക്കും പെയ്യുക എന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോട് കൂടിയിട്ട് ആണ് ഞാനിപ്പോൾ ഇരിക്കുന്നത്. അപ്പം നമ്മുടെ വെളിച്ചെണ്ണയെല്ലാം കളക്ട് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ തേങ്ങയൊക്കെ വെളിച്ചെണ്ണയായിട്ട് മാറിയിരിക്കുകയാണ്. അപ്പോൾ ശരി, എന്നാൽ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡ് അപ്പ് ചെയ്യാനുള്ള സമയമായിക്കൊണ്ടിരിക്കുകയാണ്. ഇത്രയും നേരം ഇത് വാച്ച് ചെയ്ത എല്ലാ സുഹൃത്തുക്കൾക്കും ഒരുപാട് നന്ദി. താങ്ക് യു.